എനിക്കങ്ങനെ പോണം, എനിക്ക് പോണം. ഇക്കരക്ക് ഞാൻ പൈസ തരാം. ഞാൻ ഒരു 100 രൂപ തരും. എന്നെ അക്കരെ കൊണ്ടുപിടിക്കുന്നു. എത്ര പറ എനിക്ക് ബോട്ട് ഇരുന്ന് അയ്യോ അതുകൊണ്ടല്ല, എനിക്ക് വള്ളത്തിൽ ഇരുന്ന് ബീഫും പഴംപൊരിയും കഴിക്കണം എന്നൊരാഗ്രഹം. കക്കം വിളിച്ചത് എന്റെ പേര് പറഞ്ഞാൽ എന്റെ പേര് ഒരിക്കലും ഇരട്ട പേരുണ്ട് മോനെ, പിച്ചാത്തിരായൻ എന്ന് പറയും. അത് ഞാനാ പാവം പിടിച്ചാനാ. പക്ഷേ ഭയങ്കര തമാശയാണ്. നമ്മൾ ഇവിടെ ഊണഴിച്ചിരുന്നപ്പോഴേക്കെ മാമ വന്നിട്ട് ആ ഒരു തമാശ ഉണ്ടല്ലോ, ഇനി ഭയങ്കര ഇഷ്ടം. കാരണം സാധാരണ മാമന്റെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാരാണെങ്കിൽ ഇത്തിരി ദേഷ്യത്തിലൊക്കെ ഏറ്റവും അല്ലേ, ഇച്ചിരി കൂടെ ഒക്കെ മാമന്റെ പ്രായത്തിലുള്ളവരാണെങ്കിൽ. എനിക്ക് 68 വയസ്സുണ്ട്. പക്ഷെ ഒരു 21 കാലന്റ ആ ഒരു അതെ അല്ലെ, നമ്മളത് ഒരാളിനോട് ഇടപെടുമ്പോഴും മോനെ ഒരു മാനിയുമായിട്ടൊക്കെ ഇടപെടണം. നമ്മളിതൊരു ബിസിനസ് നടന്നതാണ്. അതൊരു ഒരു ഒരു വേറെ ഒരു മുൻകോപത്തിലോ ഒരു ഒരു വൈരാഗ്യ ബുദ്ധിയിലോ പോരുന്നു. ആ കൊടുക്കുന്ന ആഹാരം വൃത്തിയായിട്ട് കൊടുക്കാൻ നിറച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ ഈ ഒരു വ്ളോഗിങ് ഈ ഒരു സംഭവത്തിനകത്ത് ജീവിതത്തിൽ ഒരുപാട് വലിയ ലെസൺസ് പഠിച്ചതാ ഇവിടെ നിന്നാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റാണ്. ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ പറ്റിയത് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റാണ്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ, ഒന്ന് ചിന്തിച്ച് നോക്കുക. ഗായ്സ്, അപ്പം നിലവിൽ നമ്മളുള്ളത് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്താണ് വണ്ടി ഇട്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ഏട്ടനും അതുപോലെ തന്നെ നമ്മുടെ ബാസിതൊക്കെ ഇവിടെയുണ്ട്. ചേട്ടാ നമസ്കാരം. ആ അപ്പം ഇവർ രണ്ടുപേരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. ലൈക്ക് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചേട്ടാ എത്ര കൊല്ലമായിട്ടാണ് നിങ്ങൾ ഡബിൾ ഓട്ടിൻ്റെ കൂടെ ഉള്ളത്? ഞാനിപ്പോൾ 20 വർഷമായിട്ടുണ്ട്. 20 വർഷമായിട്ടോ? ചേട്ടാ ഞാൻ 7 വർഷമായിട്ട്. എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ്? ആദ്യമായിട്ട് ഓടിച്ച വണ്ടി ഏതാണ്? ആദ്യം മെയ്സറിൻ്റെ വണ്ടിയാണ് ഓടിച്ചത്. ഓക്കെ. കമ്പനിയിൽ ഇവിടെ 20 കൊല്ലം മുമ്പ് വന്നപ്പോഴും അത് തന്നെയാണ് ഓടിച്ചത്. പിന്നെ ഇപ്പോഴാണ് ഒരു മാറ്റമായിട്ട് മാറുന്നത്. ഇതൊരു വലിയ മാറ്റമായി പോയല്ലേ? പ്രതീക്ഷിക്കാത്ത മാറ്റം. ആ അപ്പം ചേട്ടാ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടിയിൽ യാത്ര തുടങ്ങാം. നമുക്ക് എന്നിട്ട് കൊല്ലത്ത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇന്നലെ രാത്രി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, വ്ളോഗും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിലാണ് പോയത്. പോയി അവിടെ സ്റ്റേ ചെയ്തു. ഇവരെല്ലാം ഇവിടെ ഹോട്ടൽസിലാണത്. കാരണം നമ്മൾ ട്രിവാൻഡ്രത്താണ്, നമുക്ക് വീട്ടടുത്തല്ലേ, കുഴപ്പമില്ല. പക്ഷേ ഇനി കൊല്ലത്ത് പോകുമ്പോഴാണ് നമ്മുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ മാറുന്നത്. പക്ഷേ എന്നിരുന്നാലും ഫുഡ് ഹണ്ടിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു യാത്ര, അതും ഒരു ട്രക്കിൽ യാത്രയാണെന്നൊക്കെ പറയുമ്പോൾ ചില്ലറ കാര്യമാണ്, ഒരിക്കലുമല്ല. നമ്മുടെ ഗോഡ്സിലാണ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവനെ ഞാൻ കൂടെ എടുത്താണ്. കാരണം വെച്ചാൽ ഞാൻ ആലപ്പുഴ വരെ ഉള്ളൂ. ആലപ്പുഴ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുന്ന ഈ കാലായിരിക്കും. അപ്പം വണ്ടി കംപ്ലീറ്റ് നമ്മുടെ ബാസിൻ്റെ കയ്യിലായിരിക്കും. ഞാൻ ഈ ട്രക്കിലായിരിക്കും യാത്ര ചെയ്യണം കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതിന് ഓരോ ദിവസം കാണുമ്പോഴും ഭയങ്കര പുതുമയാണ്. കാരണം ഈ കളർ തന്നെയാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അധികം നീട്ടുന്നില്ല, നമുക്ക് നേരെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റിൽ ചെന്നിട്ട് നമുക്കത് കാണാം. മാത്രമല്ല ഞാൻ ഈ ഫുഡായിട്ട് നടത്തുന്ന കടകളുടെ ലൊക്കേഷൻ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലിങ്ക് സൈതമായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സും ചെക്ക് ചെയ്യുക. കടയുടെ പേരും കാണും, ലൊക്കേഷനും കാണും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഈ റൂട്ടൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കടകൾ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ യാത്ര തുടങ്ങിയാണ്. ഗായ്സ്, അങ്ങനെ നമ്മൾ കൊല്ലത്ത് എത്തിയേക്കാണ്. ഇത് കൊല്ലത്തിൻ്റെ ബീച്ച് റോഡാണ്. നമ്മൾ ടൗണിൽ നിന്ന് മാറിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർ ഹോട്ടലിൽ പറഞ്ഞൊരു ഹോട്ടലുണ്ട്. എൻ്റെ പ്ലാൻ, അതായത് ഞാൻ ശരിക്കും പറഞ്ഞാൽ സലീം ഹോട്ടലിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഗൂഗിളിൽ കാണിച്ച സമയത്ത് അവിടെ ഓപ്പൺ എന്ന് പറഞ്ഞാൽ കാണിച്ചത്. പക്ഷേ വന്നപ്പം അവർ ക്ലോസ്ഡ് ആണ്, അവിടെ എന്തോ പണി നടക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് അതിൽ തൊട്ടടുത്തുള്ള സ്റ്റാർ ഹോട്ടലിൽ വരാമെന്ന് വിചാരിച്ചു. ഇവിടെ ലോക്കൽസിനോട് ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന കടയാണ് ഈ സ്റ്റാർ ഹോട്ടലിൽ. ഇത് ബീച്ച് റോഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ നമ്മുടെ ക്രൂ എല്ലാം ഇവിടെ ഉണ്ട്, ഡബിൾ ഓട്ടിൻ്റെ ക്രൂവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ മാത്രമല്ല തിരക്കത്തേത് നല്ല രീതിയിലുണ്ട്. ഇദ്ദേഹം ഓടി വന്ന് പണിയെടുക്കുന്നുണ്ടായിരുന്നു ഇവിടെ വന്ന സമയത്ത്. എല്ലാ ഹോട്ടലിലും അങ്ങനെയാണല്ലോ. നാലുകൾക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് നമ്മുടെ വാഴയ്ക്കപ്പം, ഏത്തക്ക ബജി എന്നൊക്കെ പറയാം. ബജിയല്ല, വാഴയ്ക്കപ്പം കളി. അയാൾക്കും നമ്മുടെ ഉഴുന്നോറ പരിപ്പോണം, പിന്നെ കറികളും കാര്യങ്ങളും മിക്സായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റാർ ഹോട്ടലിൽ നിന്ന് നമ്മൾ കഴിക്കാൻ തിരഞ്ഞെടുത്തത് ദോശയാണ്. ദോശ മാത്രമല്ല, ദോശയുടെ കൂടെ നമ്മുടെ അത്യാവശ്യം നല്ല തിക്ക് ഗ്രേവി അല്ലാത്ത ബീഫും അതുപോലെ തന്നെ ചിക്കൻ കറിയാണ് എടുത്തേട്ടോ.
കൊല്ലത്തുള്ള ബീഫ് കിടിലാണ്, ഗ്രേവി ടൈപ്പ് കറിയാണ് കൂടുതലും ഇവിടെ കിട്ടാറുള്ളത്. അപ്പം ഈ ഒരു കറിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പീസസ് ഉണ്ട്, ചൂടോടുകൂടിയാണ് ഇവർ സെർവ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. പൊതുവെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും വന്ന് ഫുഡ് കഴിക്കുന്ന ഒരു നോർമൽ കടയാണ് സ്റ്റാർ ഹോട്ടൽ. ഇവിടുത്തെ ലോക്കൽ റെക്കമെൻഡേഷൻ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഹോട്ടലിലെത്തിയത്. കാരണം ഞാൻ ഉദ്ദേശിച്ച സ്ഥലം ഓപ്പൺ അല്ലായിരുന്നു, അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള തിരക്കുള്ളൊരു ഹോട്ടലാണ്, പക്ഷേ എല്ലാവരുടെയും കാര്യം കറക്റ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ നോക്കി പോകുന്നു എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഈ പറയുന്ന പോലെ എത്ര തിരക്കാണെങ്കിലും കഴിക്കാൻ വന്നിരിക്കുന്ന ആളുടെ നിന്ന് പെർഫെക്റ്റായിട്ട് ഓർഡർ എടുക്കുകയും അത് നന്നായിട്ട് വിളമ്പുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും നല്ല മര്യാദയായിട്ട് എനിക്കിവിടെ തോന്നിയത്. താ ഗ്രേവി ഉണ്ടല്ലേ, ആ ബീഫിൻ്റെ നെയ്യോടുകൂടി ചേർന്ന നല്ല കിട്ടിലൻ ഗ്രേവി, ദോശയിലൂടെ നല്ല രീതിയിൽ എന്താ പറഞ്ഞാൽ അലവ് പോലെ കഴിക്കാൻ പറ്റുന്ന ഫീലാണ് കേട്ടോ ഈ ബീഫിൻ്റെത്. ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊല്ലത്തുന്ന സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്ത പോലുള്ള കുറച്ച് ഷോപ്പുകളിൽ എത്താനായിട്ട് സാധിച്ചില്ല. കാരണം വെച്ചാൽ ചില സ്ഥലങ്ങൾ കണ്ടെയ്ൻമെൻറ് സോൺ ആയതിൻ്റെയൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് എന്താ പറയുന്നത് ഒരു നിധി എന്നുള്ള രീതിയിൽ ഞാൻ കൊല്ലത്ത് കണ്ടെത്തിയ ഒരു ഹോട്ടലാണ് ബീച്ച് റോഡുള്ള സ്റ്റാർ ഹോട്ടൽ. അപ്പോൾ സ്റ്റാർ ഹോട്ടലിൽ നമ്മുടെ ഗായ്സ്, ഞാനുള്ളത് കൊല്ലം ബീച്ചിന് അടുത്തായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്ന് കൊല്ലത്ത് വന്ന സമയത്ത് നമുക്ക് മൈൻഡിൽ ഒരുപാട് കടകളുണ്ടായിരുന്നു, ഒരുപാട് ഫുഡ് പരിചയപ്പെടുത്തുന്നുള്ള വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന സമയത്ത് ചില ഏരിയകളിൽ കണ്ടെയ്ൻമെൻറ്റ് സോണാണ് നടഞ്ഞു. അപ്പം ഞാൻ ലൊക്കേറ്റ് ചെയ്തുള്ള റെസ്റ്റോറൻസൊക്കെ അവിടെ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാനും കാര്യങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഫേസ് ചെയ്തു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് ഇപ്പം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ കൊല്ലത്ത് നിന്ന് പരിചയപ്പെടുത്തിയ സ്റ്റാർ ഹോട്ടൽ മാത്രമാണ്. അപ്പം നമ്മളിനി ഇവിടെ നേരെ ആലപ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ ആലപ്പുഴയിൽ കുറച്ച് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ എൻ്റെ കുറച്ച് യൂട്യൂബ് സുഹൃത്തുക്കൾ ചേർന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആലപ്പുഴ പോകുന്നു, അവിടെ നിന്ന് കുറച്ച് പുതിയ പരിചയപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി അങ്ങോട്ട് കാണാം കേട്ടോ. ഈ ഒരു കാര്യത്തിൽ എന്നോട് ക്ഷമിക്കണം, കാരണം സിറ്റുവേഷൻ മോശമായതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം കൊല്ലം എന്താ പറഞ്ഞാൽ ഒരുപാട് ഹോട്ടൽസ് ഉള്ളതാണ്, കമ്പയറിംഗ് ടു ട്രിവാൻഡ്രം ഒരുപാട് ഹോട്ടൽസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ സ്പോട്ട് ഇവിടെ വന്നിട്ട് ഉദ്ദേശിച്ച സാധനങ്ങൾ കവർ ചെയ്യാൻ പറ്റാതെയുള്ളൊരു ചെറിയൊരു പ്രയാസം ഞാനും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആലപ്പുഴയ്ക്ക് പോകാം, ഇതിൽ ബാക്കി വിശേഷങ്ങളാണ്. ഓക്കെ, so dumb, oh I must have been so dumb, shot with love I was so sprung, trusted you like no one, no, I gave you too much, girl I thought that I knew you, now I know what you're made of, yeah, I know, should I remind you of all the pieces missing, oh you know that you did it, oh you know that you did it. ഗായ്സ്, ശരിക്കും പറഞ്ഞാൽ ഞാൻ നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ, അതായത് ആലപ്പുഴ പോകുന്ന റോഡിൽ ഹരിപ്പാടിനടുത്തായിട്ടാണ് ഈ ഒരു സ്ഥലം ഉള്ളത്. മാവി, കറക്റ്റ് പേരെന്താ? ആ അമ്പലാശ്ശേരി കടവിലുള്ള രാജൻ ചേട്ടൻ്റെ വീട്ടിൽ പോകണം. രാജൻ ചേട്ടൻ്റെ വീട്ടിൽ പോകണമെന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ആഹാരം കഴിക്കുന്നത് അതൊരു ആനന്ദമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, കേരളത്തിലുള്ള ഒരു വലിയ കൊട്ടാരമാണ് നിങ്ങൾ കാണുന്നത്. ഈ ഈവൻറ്റിൽ എൻ്റെ കീഴ്പ്പറത്തിയ സ്ഥലം എന്താ ഇതാണ് സത്യമായിട്ടും. എന്താണതിലുണ്ടെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവാത്ത ഇത്രയേ ഉള്ളൂ, അതായത് ഒരു മിനിമം ഒരു നാല് പേര് കഷ്ടിച്ച് താമസിക്കാൻ കഴിവുള്ള, അല്ലെങ്കിൽ നാല് പേർ കഷ്ടിച്ച് താമസിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിൽ 20 പേരിൽ കൂടുതൽ ആൾക്കാർ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലം. ആ 20 പേർക്കും, അല്ലെങ്കിൽ 20 പേർ എന്ന് പറഞ്ഞാൽ അറ്റേ ടൈമിലാണ്, അറ്റേ ടൈമിൽ 20 പേര് കഴിക്കുന്ന സ്ഥലത്ത് 100 പേർക്ക് മേളിൽ ഫുഡ് ഉണ്ടാക്കി വിളമ്പാൻ പറ്റുന്ന ഒരു അടുക്കള. ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശ്വസിച്ചില്ല കേട്ടോ. ഓക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടോ, ആഹാരത്തിന് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ആൾക്കാരാണ് ശരിക്കും ഇവിടെ വരുന്നത്. എൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ പറഞ്ഞതാ ഈ പ്ലേറ്റും നമ്മുടെ മാമനും. 10 കിലോമീറ്ററല്ലേ, 10 കിലോമീറ്റർ കഴിഞ്ഞ് 2 വർഷമായിട്ട് ഇത് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്ന ആളാ. ഉച്ചയോടും കൂടെ കഴിക്കുന്നത് അതൊരു സമാധാനമാണ്. അതെ, ഹാപ്പിയാ. എന്റെ പൊന്നു ഗായ്സ്, നിങ്ങളത് കണ്ടോ, കരിമീൻ ഇതാണ് എന്ത് മനുഷ്യനാണല്ലേ. സലാഡും നമ്മുടെ അവിയലും ഉപ്പേരിയും കക്കത്തോരനും
പിന്നെതാ ഇത് കക്കത്തോര മാത്രമല്ല ഇതില് നെത്തോലി മീനെ കാടിയാവുന്നുണ്ട് കേട്ടോ അയ്യോ ഇത് മീൻ ബിരിയാണ് തെറ്റിപ്പോയി തെറ്റിപ്പോയി ഇത് മീൻ ബിരിയാണ് കക്ക ഇത് ഇതാണ് കക്കത്തോരൻ ഇത് കപ്പ നമ്മുടെ മരിച്ചീനി ഇത് പൊരിച്ച മീൻ ഒരു സൈഡായിട്ടുള്ളത് ഇത് മീൻ കറിയാണ് കേട്ടോ ബാസി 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 തെറ്റിച്ചാണ് എല്ലാത്തിനും കാരണം ഇവരുടെ ഗൈസ് അതെ നമ്മുടെ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഫണ്ണുള്ളത് ഈ മൂന്ന് പേരാണ് ബാക്കിയുള്ളവർ ഫണ്ണാണെങ്കിലും അതെ എക്സ്ട്രീം ഒടൂരം സീന് ഇവർ ഇത്രയും പേരാണ് അതെ അതെ ഇങ്ങനൊരു വൈബ് മനുഷ്യനാണ് പറയായിരിക്കാം വയ്യ അപ്പൊ ഞാൻ അധികം തീർപ്പിക്കുന്നില്ല ഞാൻ കഴിക്കാൻ പോവാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തുപോയപ്പോഴും നല്ല വൃത്തിയായിട്ടിരുന്നൊരു സിലോപ്പി മീനതാ ഇത് ഇവിടെ വെച്ചിട്ട് ആരെങ്കിലും അല്ല മെയിനാൾ ബാക്കി ഇരിക്കും ഉദ്ഘാടനം അവിടെ ഒന്നും പറഞ്ഞൂടാ ഞാൻ ആ മീനിന്റെ ഫോട്ടോ എടുക്കാൻ പോയപ്പം ഈ മീൻ ഇങ്ങനെ ആക്കി സത്യം പറഞ്ഞ ഇവരുടെ വന്നിട്ട് നല്ല പോസിറ്റീവ് വൈബാണ് ഞാൻ ഇത്രയും നല്ല ടീമുമായിട്ട് ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടില്ല ഇതിനു മുമ്പ് വർക്ക് ചെയ്ത ടീമുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക ഈ മീൻ നമുക്ക് ഇത് തിലോപ്പിയ മീനാണ് നിങ്ങൾ ഇത് കണ്ടോ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് എവിടെ വരുന്ന ഞാൻ കുറച്ച് ദിവസം കേട്ടോ പക്ഷേ ഇവിടെ നമുക്കൊരു ഹ്യൂജ് പോസ്റ്റ് ഉണ്ട് സെറ്റ് സംഭവം ഇവരെ മീൻ്റെ മസാല ഒക്കെ ഉണ്ട് കേട്ടോ നെയ്യ് ഒലിക്കുന്ന മസാല വെള്ളം ചേട്ടാ ഞാൻ പറഞ്ഞല്ലോ മീൻ്റെ ഇറച്ചി അല്ലേ കേക്ക് കഴിക്കുന്ന പോലെ കേക്കിൻ്റെ റൈസ് പക്ഷേ മുള്ളുണ്ട് കേട്ടോ ഞാനോ ഓരോന്നും ഡിഫറെന്റ് പക്ഷെ ഇത് പക്ഷെ ഇവിടെ പോയി കൺസെപ്റ്റ് തന്നെ ഭയങ്കര കേട്ടോ ഉള്ള പറയാലോ ഈ മനുഷ്യനാണ് എന്നെ ഈ കടയിലോട്ട് എത്തിച്ചത് കാരണം ഞാൻ കൊല്ലത്ത് എന്റെ പ്ലാനെല്ലാം തകർന്ന് ഞാൻ ഒരുമാതിരി ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമില് ആ ഒരു വീഡിയോ ഏത് പേജാണ് നോക്കുന്നുണ്ടോ ഈ വീഡിയോ ആ സഹോദരൻ ആരായാലും എന്റെ പൊന്നടയാ ഒരു ലക്ഷം സത്യം കാരണം മീനും കക്കയും എന്റെ പൊന്നണ അയ്യോ പറയായിരിക്കും അയ്യാ ഇത് സൂപ്പറാണ് അപ്പം നമുക്ക് എന്തായാലും ഡബിൾ ഓഡ്സിൻ്റെ ഈ ഒരു ഇവൻ്റെ ഭാഗമായിട്ട് നമ്മൾ വരുമ്പോൾ നമ്മളെ മനസ്സറിഞ്ഞ് കഴിക്കുന്ന സ്ഥലങ്ങളില്ല നമ്മുടെ കഴിച്ച ഇതാ ഈ ഇത്രയും ദൂരം നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നിട്ട് നമുക്ക് എല്ലായിടത്തും ഒരു അല്ലേ ഒരു സന്തോഷമുണ്ടല്ലോ നമുക്ക് ആർക്കും വയറിൻ്റെ പ്രശ്നം വരികയോ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട അനുഭവം ഒന്നുമില്ല എന്ത് പറയാനായിട്ട് ലൈക്ക് അതിൻ്റെ ഒരു ഹാപ്പിനെസ് ആണ് അപ്പം ഡബിൾ ഓഡ്സിൻ്റെ ഈ ഒരു ഇവൻറ്റിൻ്റെ കൂടെ നമ്മൾ വരുമ്പോഴും പലപ്പോഴായിട്ടും നമ്മൾ ഓരോ ഷോപ്പിലായിട്ടും നിങ്ങൾ സ്ഥിരം കാണുന്ന പോലെ നമ്മൾ ഒരു മാജിക് ബോക്സ് കൊടുക്കാറുണ്ട് അപ്പം നമ്മൾ ഇവിടുത്തെ രാജേട്ടനും നമ്മൾ ആ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വേണം കേട്ടോ അപ്പം നമുക്കിനി അതിലോട്ട് പോവാം എന്റെ പേര് പറഞ്ഞാൽ എന്റെ പേര് ഒരിക്കലും ഇരട്ട പേരുണ്ട് മോനെ പിച്ചാത്തിരായ എന്ന് പറയും അത് ഞാനാ പാവം പിടിച്ചാനാ പക്ഷേ ഭയങ്കര തമാശയാണ് നമ്മൾ ഇവിടെ ഊണേച്ചിരുന്നപ്പോഴേ മാമ വന്നിട്ട് ആ ഒരു തമാശ ഉണ്ടല്ലോ ഇനി ഭയങ്കര കാരണം സാധാരണ മാമന്റെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാരാണെങ്കിൽ ഇച്ചിരി ദേഷ്യത്തിലൊക്കെ ആയിട്ടിരിക്കും അല്ലേ മിക്കാറല്ലോ ഇച്ചിരി കൂടെ ഒക്കെ മാമന്റെ പ്രായത്തിലുള്ളവരാണെങ്കിൽ എനിക്ക് 68 വയസ്സുണ്ട് പക്ഷെ ഒരു 21 കാലന്റെ ആ ഒരു അതെ അല്ല നമ്മളത് ഒരാളിനോട് ഇടപെടുമ്പോഴും മോനെ ഒരു മനിയുമായിട്ടൊക്കെ ഇടപെടണം നമ്മളിതൊരു ബിസിനസ് നടന്നതാണ് അതൊരു ഒരു ഒരു വേറെ ഒരു മുൻകോപത്തിലോ ഒരു ഒരു വൈരാഗ്യബുദ്ധിയിലോ പോലും ആ കൊടുക്കുന്ന ആഹാരം വൃത്തിയായിട്ട് കൊടുക്കാൻ നിറച്ചു കൊടുക്കുക ഞാൻ എൻ്റെ ഈ ഒരു വ്ളോഗിങ് ഈ ഒരു സംഭവത്തിനകത്ത് ജീവിതത്തിൽ ഒരുപാട് വലിയ ലെസൺസ് പഠിച്ചതാ ഇവിടെ നിന്നാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്
ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ പറ്റിയത് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആണ്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ, ഒന്ന് ചിന്തിച്ചു നോക്കുക. ഗൈസ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊല്ലത്ത് നിന്ന് ആലപ്പുഴ റോഡിലോട്ട് വന്ന സമയത്ത് വളരെ നമ്മൾ ഒട്ടും വിചാരിച്ചില്ല ഇങ്ങോട്ട് വരാമെന്നുള്ളത്. അപ്പം എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു ഷോപ്പ് കണ്ടെത്തിയത്. ഇത് കട എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, ഇതൊരു വീടാണ്. ഇതാ ഒരു കുഞ്ഞു കുടുംബം താമസിക്കുന്ന വീട്, പക്ഷേ ഒരേ സമയത്ത് ഒരുപാട് പേർക്ക് ആഹാരം വിളമ്പുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അവർക്കായിട്ട് ഡബിൾ ഹോൾസിൻ്റെ ഒരു പ്രോഡക്റ്റ്, അതായത് മാജിക് ബോക്സ്, ഇവരുടെ ഞാൻ എപ്പോഴും പറയാറുണ്ട് യുണീക് ആയിട്ടുള്ള പ്രോഡക്റ്റിൻ്റെ സാമ്പിൾ അടങ്ങിയ ഒരു മാജിക് ബോക്സ് ഞാൻ ഗിഫ്റ്റ് ചെയ്യാണ്. സത്യം പറഞ്ഞാൽ ഈ യാത്രയുടെ ഈ എൻഡ് വരെയും നമ്മൾ കയറിയിട്ടുള്ള ഓരോ ഭക്ഷണശാലകളും നമ്മൾ ഓരോ രീതിയിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആർക്കും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താ പറയുക, സംതൃപ്തി, ഹാപ്പിനെസ് ഈ പറയുന്ന കാര്യമാണ് ഏറ്റവും വലുത്. ഈയൊരു യാത്ര എന്താ പറയുക, ഫുഡിൻ്റെ യാത്ര ആയതുകൊണ്ട് തന്നെ ഇത്രയും നല്ല ഫുഡുകളൊന്നും അവർക്ക് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പം ആ ശരി ശരി വാങ്ങട്ടെ. ഇതുമാത്രമുള്ള ഒരു സാധനം, ഫുഡ് ഇഷ്ടപ്പെടുന്നു. അതെ, ഇത് ഫുഡ് ഇഷ്ടപ്പെടുന്ന ഫുഡിനെ പറ്റി ഒരുപാട് സംസാരിച്ചു. ഗൈസ്, ഞാനുള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ടൂറിസത്തിൻ്റെ കേന്ദ്രമാണ്. കേരളത്തിൽ തന്നെ വളരെ വലിയ രീതിയിൽ ടൂറിസം നടക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ ആലപ്പുഴ. ഈ ജില്ലയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക്, ഇപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, നമ്മുടെ നാട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ ഈ തോടിൻ്റെ സ്ഥാനത്ത് റോഡും റോഡിൻ്റെ സ്ഥാനത്ത് തോടുമാണ്. അതായത് മനസ്സിലായില്ലേ, പക്ഷേ ഇവിടെ ഒരു റോഡ് ലൈക്ക് എന്താ വാട്ടർ നെറ്റ്വർക്ക് ഉണ്ട്. അതായത് ഇതിൻ്റെ കൂടെ നിരവധി ബോട്ടുകളാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഓരോ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ബോട്ടുകളാണ്. ഇങ്ങനെയുള്ളൊരു കാഴ്ച ശരിക്കും പറഞ്ഞാൽ എന്നെ വളരെയധികം ഞെട്ടിച്ചൊരു സംഭവം കേട്ടോ. അതായത് ലൈക്ക് ഞാൻ അന്നേ വരെയാണ്, അന്ന് ദൂരന്നേ വരെയാണ്, ലൈക്ക് ഒരുപാടുണ്ട്. ലൈക്ക് നമ്മുടെ ഇവിടെ വന്ന സ്ഥലം എന്ന് വെച്ചാൽ രാജാ തട്ടുകളെന്ന് പറയുന്ന ഒരു കടയുണ്ട്, രാജാ ടീ ഷോപ്പ് എന്ന് പറയുന്ന കടയുണ്ട്, അവിടെയാണ് നമ്മൾ വന്നത്. അപ്പോഴ് ഈ ഒരു വലിയ കനാൽ, ഇതിൽ കൂടെ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ ട്രാവൽ ചെയ്യാറുണ്ട്. എന്തോ നിങ്ങൾക്ക് കാണാൻ പറ്റുമ്പോൾ ലൈക്ക് അപ്പുറത്തെ സൈഡിലെല്ലാം ഹൗസ് ബോട്ട്, വലിയ ബോട്ടുകൾ അടക്കാം. ചെറിയ റോട്ടിൽ നിന്ന് നമ്മൾ വലിയ ബൈപ്പാസിലേക്ക് കയറുന്ന പോലെയാണ് കേട്ടോ ഈ ഒരു സംഭവം. നമ്മൾ ഇവിടെ ഈ വണ്ടികൾക്ക് പോകാനായിട്ട്, അതായത് കരയിലൂടെ പോകുന്ന വണ്ടികൾക്ക് ഓടാനായിട്ട് ചെറിയ സ്പേസാണുള്ളത്. പക്ഷേ വെള്ളത്തിൽ കൂടെ പോകാനായിട്ട് ഒരുപാട് ലൈക്ക് എന്താ പറയുക, വാട്ടർ വഴിയുള്ള ട്രാൻസ്പോർട്ട് മീഡിയസ് ഒരുപാടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞിരുന്ന കാര്യം വെച്ചാൽ ആലപ്പുഴ ടൂറിസത്തിന് വേണ്ടി മാത്രം, ആലപ്പുഴ ഉണ്ടല്ലോ നമ്മുടെ ഈ പറയുന്ന ടൂറിസത്തിന് വേണ്ടി മാത്രമല്ല, ഇവിടെ ഈ ടൂറിസം എന്ന് പറയുന്ന ഒരു അടിത്തറ തന്നെ ഫുഡ് കൾച്ചറായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. കാരണം വെച്ചാൽ ഇവിടെ ആൾക്കാർ വരുന്ന മെയിൻ അട്രാക്ഷൻ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിലെ ഫുഡ് കഴിക്കാനായിട്ടാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. ഹൗസ് ബോട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ നാടൻ ഭക്ഷണങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ കായലിലൊക്കെ കാണുന്ന മീന്, ഞണ്ട്, കൊഞ്ച്, ലൈക്ക് സോ മെനി തിങ്സ്. അപ്പം ആ സംഭവങ്ങളൊക്കെ കഴിക്കാനായിട്ടാണ് പല ആൾക്കാരും ആലപ്പുഴയിലേക്ക് വരുന്നത്. അപ്പം ആലപ്പുഴയുടെ ഈ ഒരു ഭംഗി സത്യം പറഞ്ഞാൽ വൈകുന്നേരങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആസ്വദിക്കുന്നത് ബീച്ചുകളിലൊക്കെ ആയിരിക്കും, ബീച്ചുകളിലും പാർക്കുകളിലൊക്കെ ആയിരിക്കും. പക്ഷേ ആലപ്പുഴക്കാർക്ക് അവരുടെ വീട്ടു വേണ്ടി തുടങ്ങി കഴിഞ്ഞാൽ തന്നെ മനസ്സിനെ തണുപ്പിക്കുന്ന തരത്തിൽ ഭയങ്കര എന്താ പറയുക, അത്രയും കിടിലും സൈറ്റ് വ്യൂയിങ് ആ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഇവർക്ക് ഇവരിതൊക്കെ കണ്ടിട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ കൊതിക്കുകയാണ് ഇവിടെ എങ്ങനെ താമസിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു വാട്ടർ നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമാണ്. ഇത് നാരായണൻകുട്ടി, ഇത് മീര വെറോണിക്ക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ, ഇത് മികച്ച ട്രോളനാണ്. എല്ലാ ആൾക്കാരെയും ട്രോൾ ചെയ്യുന്ന ആളാണ് അദ്ദേഹം. ഇങ്ങോട്ട് തിരിഞ്ഞു തന്നെ നിങ്ങളുടെ മുഖം ഒന്ന് കാണട്ടെ. ഓക്കെ, ഇത് നാരായണൻകുട്ടി, ഇത് മീര വെറോണിക്ക. രണ്ടുപേരും എൻ്റെ എന്താ പറയുക, ഫ്രണ്ട്സ് ആണ്. ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഓടി വരും, അല്ലേ അല്ലയോ? അതത്രേ ഉള്ളൂ, അതാണ്. അപ്പം ഇവരാണ് ശരിക്കും എനിക്ക് ഈ കട പരിചയപ്പെടുത്തുന്നത്. ഇതാണ് രാജാ തട്ടട. 65 കൊല്ലമായിട്ട് ആലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചായക്കടയാണ്. 65 കൊല്ലം എന്ന് പറയുമ്പം ഒരുപാട് തലമുറകൾ എന്താ പറയുക, ചായ കുടിച്ച് ഒരുപാട് ഓർമ്മകൾ പങ്കുവെച്ച രുചിയിടം എന്ന് വേണം പറയാൻ. ഇവിടെ ഇന്നും പുതു തലമുറയിലുള്ള ഒരുപാട് ആൾക്കാർ എന്താ പറയുക, ചായ കുടിക്കാനും സ്നാക്സ് കഴിക്കാനൊക്കെ ആയിട്ട് ഇതിനകത്ത് കൂടുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കടയാണ് ചായക്കട, എപ്പോഴും കുഞ്ഞാണല്ലോ അല്ലേ. ഇവിടെ കടികളൊക്കെ സത്യസന്ധരമാണുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല വിറകടുപ്പിൽ പാല് തിളപ്പിക്കുന്നുണ്ട്, ചായക്കായിട്ടുള്ള പാല് തിളപ്പിക്കുന്നുണ്ട്. ഈ അടുക്കളയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പരമ്പരാഗത രീതിയിലുള്ള സെറ്റപ്പാണ്. മണ്ണിലാണ് ഈ ഒരു സ്ലാബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിലേതാ ഇവിടുത്തെ കറികൾ, ഇവിടെ ബീഫ് ഫേമസ് ആണെന്നാണ് പറയുന്നത്. അപ്പം ബീഫ് എവിടെയാ ഇങ്ങനെ ടാനിലിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം തീർന്നിട്ടാണല്ലോ നമ്മൾ. ഇവിടുത്തെ കോമ്പിനേഷൻ വരാൻ പറഞ്ഞില്ല, പഴംപൊരിയും ബീഫ്, പഴംപൊരിയും ബീഫും ചായയാണ് വൈകുന്നേരങ്ങളിൽ ഇവിടെയുള്ള ആൾക്കാർ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. ആ കറി ഓൾമോസ്റ്റ് തീർന്നു, കറിയൊക്കെ തീർന്നു തീർന്നു. നമ്മൾ വന്നപ്പോൾ നന്നായിട്ട് താമസിച്ചു, അതാണ് മെയിനായിട്ടുള്ള കാര്യം. പരമ്പരാഗത അടുക്കള വെച്ചാൽ പഴയ അടുക്കള. പ്രളയത്തിന് ശേഷമാണ് ഈ കടയ്ക്ക് പിന്നീട് ഒരു ചെറിയ രൂപമാറ്റം വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് മുമ്പ് ഫുള്ള് പലകയിലായിരുന്നു ഈ ഒരു കട എന്താ പറയുക ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിരുന്നത്.
ഇതാ കണ്ണാടിക്കൂടുണ്ട്. കണ്ണാടിക്കൂടിൽ വളരെ ഫ്രഷായിട്ടിരിക്കുന്ന ഇടിയപ്പമുണ്ട്, ഉഴുന്നുവടയുണ്ട്, വാഴക്കപ്പമുണ്ട്. ഈ വാഴക്കപ്പത്തിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ ആണ് നമ്മുടെ ബീഫ്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഴക്കപ്പവും ബീഫും ഒക്കെ കാണാം. ഇതൊരു കിടിലൻ കോമ്പിനേഷൻ അല്ലേ? അതാ നമുക്ക് കഴിച്ചു നോക്കാം. വാഴക്കപ്പം ഇങ്ങനെ പിച്ചി എടുക്കാം. ഇത് ബീഫിന്റെ കഷ്ടമായിട്ട് സൂപ്പർ സാധനമാണ്. ഇങ്ങനെ കൈലേശത്തിൽ ഇങ്ങനെ നോക്കി കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി കയറും. ഇത്രയ്ക്ക് നല്ല മണവും കാര്യങ്ങളൊക്കെ ഉള്ള സംഭവമാണ്. ഒരു ഫുഡ് നമ്മൾ വിഷ്വലി അട്രാക്ട് ചെയ്യാറുണ്ട്, അരോമ വൈസ് അട്രാക്ട് ചെയ്യാറുണ്ട്, പിന്നെ ടേസ്റ്റ് വൈസ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യാറുണ്ട്. അതാണ് ഒരു ഫുഡ് ചെയ്യുന്ന യഥാർത്ഥ കാര്യം. കഴിക്കാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പൊന്നു, ഈ വാഴക്കപ്പം ഈ നല്ല പഴുത്ത ഏത്തപ്പഴം, അത് കോട്ട ചെയ്തിട്ടുള്ള മാവ്, എരിവുള്ള ബീഫ് കറി. വാഴക്കപ്പം സോഫ്റ്റാണ്, ബീഫ് ആണെങ്കിൽ ആ അടുപ്പിലിരുന്ന് വെന്ത് സോഫ്റ്റായ ബീഫ്, പിന്നെ നല്ല കിടില മസാല. എൻ്റെ പൊന്നു, എനിക്കാണെങ്കിൽ ക്ഷമയില്ലാത്ത ആളാണ് കേട്ടോ. അലുവ കഷ്ണം പോലെ, അയ്യോ എനിക്ക് അയ്യോ വല്ലാതെ ഫീൽ ആണ് കേട്ടോ. ഈ വാഴക്ക് നോക്കി ഒരു രക്ഷയില്ലാത്ത ആരാണ്? നീ വടയാണോ കഴിക്കുന്നത്? ഈ ബീഫിൻ്റെ ഗ്രേവിയിൽ കഷ്ണം കൂടെ ചേർത്ത് വട ഒന്ന് കഴിച്ചു നോക്കിയാ, എന്നിട്ട് അതിൻ്റെ ഫീൽ ഒന്ന് പറ, എന്നിട്ട് കഴിക്കൂ കഷ്ണവും അതുമായിട്ട് കഴിക്കും. ജോഗിങ്ങിന് വേണോ? തൊണ്ടേന്ന് ഇറങ്ങിയാലോ പറയാൻ പറ്റും. നാരായണൻ കുട്ടി ഒരു വലിയ തമാശക്കാരനാണ് സത്യം പറഞ്ഞാൽ. അല്ലേ മീരെ? അതെ. ബാസിത് സാർ ഇത് കഴിക്കൂ, ഇത് കഴിക്കണം, നിങ്ങളിത് കഴിക്കുക, നിങ്ങളിത് കഴിക്കുക, കഴിക്കണം. പയ്യണം വന്നില്ലയോ മുട്ടാരൊരു പയ്യണം. അവന് നാളെ കേട്ടോ ഈ പഴംപൊരി ബീഫൊക്കെ മുമ്പ് കഴിച്ചിട്ടുണ്ടോ? ഇതൊന്ന് അടിപൊളി കേട്ടില്ല. അടിപൊളി സത്തമാ അടിപൊളി. ഓക്കെ ഇപ്പൊ കാര്യം വേണമേ അതിന്റെ സത്തമാ. ഈ കടയെ പറ്റിയുള്ള അഭിപ്രായം എന്താ? മാമ ഇവിടെ ഉള്ള ആളല്ലേ, മാമ പറ മനസ്സിലാവുന്നുണ്ട്. എന്റെ പൊന്ന് മാമ ഒരു രക്ഷ ഇല്ല കേട്ടോ. എത്ര കൊല്ലാ ഈ കടയില് വരുന്നു? ഞാനിപ്പോ ഒരു ഈ കട എനിക്ക് അറിയാൻ തുടങ്ങിയിട്ട് എന്റെ ചെറുപ്പം വളരെ ചെറുപ്പം പോലെ തന്നെ അറിയാം. അതായത് ഒരു 8-9 വയസ്സുള്ള ഈ ഭാഗത്തൊക്കെ ഞങ്ങൾ വന്ന് വെള്ളത്തിൽ കുളിക്കുന്നതൊക്കെ ഇവിടെ അന്ന് പോലെ ഇദ്ദേഹത്തിന്റെ വാപ്പയാണ് ഈ കട നടത്തിയിട്ടുള്ളത്. ഓക്കെ. അപ്പം ഇയാളാണ് 65 വർഷം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ മുമ്പേ ഉണ്ട് ഇവിടെ. ഓ അത് ശരി. ഓക്കെ. അക്കരെ പോവാ എത്ര രൂപ പറ അക്കരെ പോവാ എത്ര രൂപ പറയാം അക്കരെ പോവാ എത്ര രൂപ അക്കരെ എനിക്ക് അക്കരെ പോണം എനിക്ക് പോണം ഇക്കരക്ക് ഞാൻ പൈസ തരാം. ഞാൻ ഒരു 100 രൂപ തരും എന്നെ അക്കരെ കൊണ്ടുപിടിച്ചു. എത്ര രൂപ പറ എനിക്ക് ബോട്ട് ഇരുന്ന് അയ്യോ അതുകൊണ്ടല്ല എനിക്ക് വള്ളത്തിൽ ഇരുന്ന് ബീഫും പഴംപൊരിയും കഴിക്കണം എന്നൊരു ആഗ്രഹം. ഗായ്സ് നിങ്ങൾ വരുന്നതിൻ്റെ ഇവിടെ പിടിച്ചോ. ഇനി ഞാൻ വള്ളത്തിൽ ഇരുന്ന് നേരെ ഫുഡ് കഴിച്ചിട്ടില്ല. ആഹാ നിങ്ങൾ ആരെങ്കിലും വള്ളത്തിരുന്ന് പഴംപൊരി ബീഫ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല പക്ഷേ ഞാൻ കഴിക്കും ഓക്കെ ഇത് ക്യാമറ പിടിച്ചല്ലേ ഞാൻ എൻ്റെ ഉദ്ദേശം കഴിക്കാന്നുള്ളതാണ് പിന്നെ ഞാൻ കഴിക്കണ നാട്ടുകാരെ കാണിക്കണം അപ്പൊ അത് ക്യാമറ പിടിച്ചല്ലേ പറ്റും ക്യാമറ പിടിച്ചല്ലേ എനിക്ക് വേണ്ടി മാമത ഇങ്ങനെ തിരിച്ചിങ്ങനെ പിടിച്ചാൽ മതി ഇങ്ങനെ ഇങ്ങനെ നേരെ ഇങ്ങനെ എന്നെ എന്നെ ഇത് ചെയ്തിട്ട് ഇങ്ങനെ താഴ്ത്തും ഓക്കെ സെറ്റ് ആ അതാണ് അങ്ങനെ മാമനെ ഞാൻ യൂട്യൂബറാക്കി അതെ ഓക്കെ മാമ ഈ കട എല്ലാം സ്പെഷ്യൽ ഇത് മാത്രമാണോ വേറെ എന്തെങ്കിലും ഉണ്ടോ വേറെ ഒന്നുമില്ല ഇത് തന്നെ പഴംപൊരിയും മോണ്ടായും പൊറോട്ടായും അല്ലാതെ ഊണൊന്നും ഇല്ല ഇവിടെ പ്രളയം വന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു പ്രളയം വന്ന സമയത്തൊക്കെ എല്ലാം ഇതെല്ലാം അടച്ചിട്ട് അടച്ചിട്ട് ഓക്കെ ഞങ്ങളെല്ലാം ഇവിടുന്ന് ക്യാമ്പുകളിൽ പോവായിരുന്നു കുതിരപ്പന്തി പിന്നെ അങ്ങനെ പൊക്കമുള്ള സ്ഥലത്തോട്ടൊക്കെ പോയി പ്രളയം വന്നപ്പോൾ പിന്നെ എങ്ങനെയുണ്ട് ആലപ്പുഴയുള്ള ഈ ഒരു ജീവിത രീതിയൊക്കെ നിങ്ങളുടെ മെയിൻ ഉപജീവനം വെള്ളമാണോ തീർച്ചയായിട്ടും എങ്ങനെയാ അപ്പുറം പോയി ഇപ്പുറത്തോട്ട് വരുന്നേ ഇത് തന്നെ അല്ല എത്ര രൂപയാണ് അങ്ങനെ തുകയായിട്ടൊന്നുമില്ല നമുക്ക് സൗകര്യമുള്ളതാണെങ്കിൽ നമുക്ക് വള്ളമുണ്ട് നമ്മളങ്ങ് പോവും പിന്നെ നമ്മുടെ വള്ളം ആരെങ്കിലും കൊണ്ടുപോയാൽ നമ്മൾ ഈ വള്ളത്തെ കയറി അങ്ങ് പോവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അല്ല ഇവരോട് ക്യാമറയോട് ക്യാമറയോട് ഞാൻ സംസാരിക്കാം ഈ ക്യാമറയ്ക്ക് അപ്പുറം ഒരുപാട് ആൾക്കാരുണ്ട് ഇതൊക്കെ കാണാനായിട്ട് അപ്പൊ നമ്മുടെ ഈ രാജാ തട്ടിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ വന്നു കഴിഞ്ഞാല് ഒരാള് ആദ്യമായിട്ട് ആലപ്പുഴ വന്നു കഴിഞ്ഞാല് ഉറപ്പായിട്ടും ഇതാ ഇതൊക്കെ ട്രൈ ചെയ്യേണ്ടി ഇവിടെ നിന്നാണ് കേട്ടോ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല സ്ഥലമാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ആദ്യമായിട്ടാണ് ആലപ്പുഴയില് ഇങ്ങനെ വന്ന് ആലപ്പുഴയ്ക്ക് ഇങ്ങനെ കാണുന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കാരണം നിറവുള്ള ഒരു സ്ഥലം ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നല്ല ആൾക്കാരും എല്ലാം വേറെ മറ്റു വൈരാഗ്യങ്ങളൊന്നും ഉള്ള ആയിട്ട് ജീവിക്കുന്ന ആളുകളല്ല ഞങ്ങൾ ഇവിടെ ഉള്ളവര് എല്ലാവർക്കും ഒരു ഒരേ ഒരേ മനസ്സാണ് പല പല രീതിയിലുള്ള ആളുകളുണ്ട് പല ജാതിക്കാരുണ്ട് പല രീതിയിലുണ്ട് പക്ഷെ എല്ലാവർക്കും ഒരേ മനസ്സാണ് അല്ലാതെ അവനോട് അവൻ ആ പക കാണിച്ച് ഈ പക കാണിച്ചു എന്നുള്ള ഒരു ചിന്താഗതി ഇല്ലാത്തൊരു നാട് ഇത് മാത്രമേ ഉള്ളൂ അപ്പൊ ഞാൻ പൊക്കോന്നെ പോലെ ഇറങ്ങിയോ അങ്ങനെ മാമൻ ഇതാ തിരിച്ച് അങ്ങോട്ട് കയറിയിട്ടുണ്ട് കരയിലോട്ട് പിന്നെ നമ്മൾ ഇനിയിതോ അങ്ങ് പോവാം രാജാത്തട്ടുകൾ അങ്ങ് അപ്പുറത്താണ് കേട്ടോ ഇവിടെ നിന്ന് ക്യാമറ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദൂരം തോന്നി പക്ഷേ ഈ കാറ്റൊക്കെ കൊണ്ടുപോകാൻ നല്ല രസമാണ് മാമോ മാമനാണ് ഈ വള്ളത്തിൻ്റെ അവരെ കര എൻ്റെ പൊന്നു കൈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല ഇതൊക്കെ ഒരു പ്രത്യേക ഫീലാണ് വള്ളത്തിലിരുന്ന് വള്ളത്തിലിരുന്നിട്ട് വാഴയ്ക്കൊപ്പം ബീഫും കഴിക്കുന്നവൻ എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനായിട്ട് ഒന്നുമില്ല പക്ഷെ ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഒരു വലിയ സന്തോഷമുണ്ട് ജസ്റ്റ് ഒരു ക്രേസി തിങ്ങാണ് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ലൈക്ക് ഇങ്ങനെ എന്താ കടയെപ്പറ്റി പറയാം വള്ളത്തിൽ കയറി എന്ന് പറഞ്ഞു ഓക്കെ ശരി അപ്പം കുറച്ച് കാര്യങ്ങൾ കിട്ടി അതുപോലെ തന്നെ ദാ ഇതിരുന്ന് കഴിക്കാൻ പറ്റി ഇതിപ്പം വൈകുന്നേര സമയമാണ് ആലപ്പുഴയിൽ നിങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരണം വൈകുന്നേരം വന്ന് ദാ ഈ ഒരു സൂര്യാസ്തമനെയും കണ്ട് അത്യാവശ്യം നല്ലൊരു ചായ രാജാത്തട്ടിടയിൽനിന്ന് മീൻസ് രാജാത്തട്ടിടയിൽ കേട്ടോ രാജ ചായക്കടയിൽ നിന്ന് കുടിക്കാം ഈ രാജാത്തട്ടിട എൻ്റെ വായിൽ വരാൻ കാരണം നമ്മുടെ ട്രിവാൻഡ്രത്ത് രാജാത്തട്ടിട എന്ന് പറഞ്ഞ വെമ്പായത്തൊരു കടയുണ്ട് അതിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് എൻ്റെ വായാലും ഈ ഒരു പേര് വരുന്നത് പക്ഷേ എൻ്റെ പൊന്നുഹൃതി ഞാൻ കംപ്ലീറ്റ് ചെയ്തു ഓരോ നാടിൻ്റെയും ഭക്ഷണ സംസ്കാരത്തിന് ഊട്ടിയുറപ്പിക്കാൻ ഇദ്ദേഹത്തെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട് ഇദ്ദേഹമാണ് രാജ ഈ ഒരു തട്ടുകട ഈ പറയുന്ന നമുക്ക് ഇത്രയും കൊല്ലം നടത്തി വന്ന ആളാണ് അപ്പോൾ ഇദ്ദേഹത്തിനാണ് ഡബിൾ ഓസിൻ്റെ മാജിക് ബോക്സ് ഞാൻ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത് കാരണം ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കട അത് വേറെ റേഞ്ചാണ് ഫുഡും ബാക്കി കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞാൻ വളരെ ഹാപ്പിയാണ് അപ്പം ആ ഒരുപാട് നന്ദിയാണ് കേട്ടോ ഇത് നമ്മുടെ സ്നേഹോപകരണമാണ് ഗായ്സ് എങ്ങനെ നമ്മൾ രാജയുടെ ചായക്കടയിൽ നിന്ന് നേരെ വന്നിരിക്കുന്നത് ഒരു ദോശ കമ്പനിയിലാണ് കേട്ടോ ഒരു ദോശ കമ്പനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ തിരുമലയിലുള്ള ഒരു ഷോപ്പാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ സുലൈമാനി കട്ടൻ പോലുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വിളിച്ചിട്ടുണ്ട് ആ ശരിക്കും പറഞ്ഞത് ഞാൻ ഓർഡർ ചെയ്താണ് കേട്ടോ ഈ ഷോപ്പിനൊരു പ്രത്യേകത ഉണ്ട് ഇവിടെ ഈ സുലൈമാനിയും കാര്യങ്ങളും പലഹാരങ്ങൾക്ക് പുറമേ ഈ കട മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്ന ദോശയ്ക്ക് വേണ്ടിയിട്ടാണ് അതായത് ഇവർക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ടൊരു ഡെഡിക്കേറ്റഡ് കിച്ചൺ തന്നെ ഇവിടെ ഉണ്ട് ഈ കിച്ചണിൽ ഇതാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലിൽ ഒരുപാട് വെറൈറ്റി ദോശകൾ ഇവരിവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് അത് എന്താ പറയുക ബീഫിൻ്റെ ആയിക്കോട്ടെ ചിക്കൻ്റെ ആയിക്കോട്ടെ ഷെസ്വാൻ ടൈപ്പ് ആയിക്കോട്ടെ എല്ലാം അങ്ങനെയാണ് കേട്ടോ ഇവരുടെ ദോശ മേക്കിംഗ് നമുക്കൊന്ന് കാണാം മാസീവായിട്ടുള്ളൊരു ദോശയാണ് സെറ്റ് ചെയ്യുന്നത് എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ 106 വെറൈറ്റി ഉണ്ട് ഒരു ദോശ കമ്പനിക്ക് പിറകിൽ ഇതാ ഈ ഒരു യൂട്യൂബ് പ്രമുഖനാണ് കേട്ടോ ഇതേതെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല കാരണം വെച്ചാൽ യൂട്യൂബിൽ അത്യാവശ്യം നല്ല കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന
ചെറുത് വലുതും വലിയ യൂട്യൂബിൽ മനസ്സിലായ കണ്ടന്റ് എല്ലാം അങ്ങനെയാണ്. ശരിക്കും നൂറ്റിയാറ് വെറൈറ്റി ദോശ ഉണ്ട്. അതാണ് നമ്മുടെ ഇവിടെ ഒരു കോമ്പറ്റീറ്റേഴ്സ്. അതായത് ആലപ്പുഴയിൽ ഇത്രയും വെറൈറ്റീസ് ദോശ കിട്ടുന്ന വേറെ സ്ഥലമില്ല. അത് സത്യമാണ്. ഞാൻ ഈ കടയുടെ പേരിട്ട് ഞാൻ ലൈക്ക് നമ്മുടെ നാരായണൻകുട്ടിയോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അല്ലെങ്കിൽ അവിടെ ദോശ മാത്രമേ ഉള്ളൂ. മനസ്സിലായി. ആ ഒരു വെജ് കടവ് മസാല ദോശയാണ്, നെയ് റോസ്റ്റാണ്. അപ്പുറത്തോട്ട് ഒരു ഇതാണ് നോൺവെജ്. ഞാൻ ഒരു കാര്യം ചോദിച്ചു, വെജിൽ എത്ര വെറൈറ്റി ഉണ്ടാവും ഇവിടെ? ആലപ്പുഴയിൽ ഉള്ള വെജ് ലവേഴ്സിന്റെ ഞാനൊരു ഓപ്ഷൻ പരിചയപ്പെടുത്തുക. കാരണം നമ്മുടെയൊക്കെ വീഡിയോയിൽ മെയിൻ ആയിട്ട് കമന്റ് ചെയ്യുന്ന വെജിറ്റേറിയൻസ് ആണ്, വെജ് ഓപ്ഷൻസ് ഇല്ല എന്ന് പറഞ്ഞത്. 50-ൽ പകരം ദോശയിൽ വെറൈറ്റി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നല്ല എല്ലാരെയും ഇങ്ങോട്ട് നമ്മൾ കൊണ്ടുവരും. അപ്പം ഗോകുലും ഗോകുലിന്റെ പാർട്ട്നേഴ്സ് ഒക്കെ ആയിട്ട് ചേർന്ന് ചെയ്യുന്ന ഒരു കടയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഈ ഒരു ഷോപ്പിന്റെ ആംബിയൻസ്, ലൈറ്റിംഗ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ആൻഡ് ഓൾസോ ഇവിടെ വെറൈറ്റികൾ ഇങ്ങനെ ചൂടായി കിടക്ക. ശരിക്കും പറഞ്ഞാൽ ഒരു DJയുടെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. മിസ്റ്റേക്ക് ഇട്ട് കറങ്ങുന്ന പരിപാടി ഇല്ല. അതേ ലെവലിൽ ആശ നിന്നിട്ട് ദോശയിൽ വെറൈറ്റികൾ ചെയ്യാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. So dumb, oh I must have been so dumb. Shot with love, I was so sprung. Trusted you like no one, no. I gave you too much. Girl, I thought that I knew you. Now I know what you're made of, yeah. I know. Should I remind you of all the pieces missing? Oh, you know that you did it. Oh, you know that you did it. There's nothing left to you, girl. Everything was stolen. Oh, you know that you're broke, yeah, yeah. Oh, you know that you're broke, yeah, yeah. You were the death of me. യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ സംഭവം ഇതാ നമ്മുടെ ടേബിളിൽ വന്നിട്ടുണ്ട്. മീര ചില്ലി ചിക്കൻ മസാലേ പക്ഷേ ഇത് മഷ്റൂമാണ്. ഞാൻ ഇന്ന് രാത്രി വെജിറ്റേറിയൻ ആണെന്ന് വിചാരിച്ചു. നല്ല തീരുമാനമാണ്. അതെ. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങൾ ചില്ലി കഴിച്ചല്ലേ, എങ്ങനെയുണ്ട്? ഗൈസ് നോക്കൂ, കാരണം നമ്മുടെ മഷ്റൂം മഷ്റൂം ദോശയാണ് കേട്ടോ. മഷ്റൂം ദോശ അപ്പൊ ഞാൻ കഴിക്കണം. ആ വെജിറ്റേറിയൻസിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. ലൈക്ക് ഞാൻ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടൂടെ വന്നപ്പോഴും എനിക്ക് കിട്ടിയ ഫുഡെല്ലാം ഭയങ്കര യുണീക് ടേസ്റ്റ് ആണ്. എനിക്ക് നല്ല എൻ്റെ ക്രൂവിനും എല്ലാവർക്കും. ഞാൻ നമ്മുടെ ക്രൂ മാൻ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുക ഞാൻ കഴിക്കുന്നത്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൻ്റെ കാരണം വെച്ചാൽ മഷ്റൂം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ആ മഷ്റൂമിൽ തന്നെ മസാല നന്നായിട്ട് ഇൻഫ്യൂസ് ചെയ്തിട്ടാണ് ഈ ദോശ വരുന്നത്. ദോശയുടെ ടേസ്റ്റ് അപാരമാണ്. പക്ഷേ നല്ല എരിവുണ്ട് കേട്ടോ. നല്ല എരിവ് എന്ന് പറയുമ്പോൾ ആസ്വദിക്കാൻ പറ്റിയ എരിവ്, അല്ലാതെ എരിയ എന്ന് പറയുന്ന ഒരു ലൈക്ക് ആ ഒരു ഫീൽ ഒന്നും ഉണ്ടാവും. ജസ്റ്റ് നമുക്ക് എന്താ പറയുക, ഒരു വലിയ നല്ല ഫീലാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, ഞാൻ എന്തായാലും ഈ സംഭവം ഫിനിഷ് ചെയ്യണം. ഗൈസ്, ഇതാണ് ബീഫ് വിലക്കി. ഇത് ഇവിടെ ആലപ്പുഴയിൽ നമ്മുടെ ഒരു ദോശ കമ്പനിയിൽ കിട്ടുന്ന വളരെ വെറൈറ്റി സാധനമാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പേര് വരെ കേൾക്കുന്നത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് എഗ്ഗും ബീഫിൻ്റെ ചെറിയ കഷ്ണങ്ങളോടെ ചേർന്നിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. ആഹാ, നല്ല മണം വരുന്നുണ്ട് ബീഫിൻ്റെ ആ ഒരു ഗ്രേവിയുടെയും അതിൻ്റെ ഒക്കെ ആയിട്ട്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം. അപ്പം കഴിക്കാൻ നോക്കുന്നു. വെജിറ്റേറിയൻ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ നോൺ വെജ് ആക്കിയ എല്ലാവർക്കും വേണ്ടിയിട്ട്. യെസ്, നമ്മൾ സ്പൂൺ എടുത്തു. സ്പൂണിൽ കുറച്ച് സമയം കോരി എടുത്തിട്ടുണ്ട്. ഇനി സൂപ്പർ സാധനം. അയ്യോ, കിട്ടുന്ന സാധനം. നമ്മളീ കൊച്ചു ഉള്ളിലൊക്കെ കുടിക്കാൻ പറ്റില്ല. നല്ല രസം ഉണ്ടോ? ബബ്ലി പോലത്തെ ഫീല്. എന്തായത് ബാക്കിയത്തെ ജ്യൂസ് അല്ലടാ, ലൈക്ക് ബബിൾസ് ഇല്ലേ,
ഫുഡ് തേടിയുള്ള യാത്രയിൽ ഒരുപാട് തരത്തിലുള്ള ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇതിൽ എനിക്ക് വളരെയധികം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ബിസിനസ് എന്ന് പറയുന്ന താല്പര്യത്തെ ഉണ്ടാവും എൻജിനേറ്റീവുണ്ട്. ഒരു ദോശ കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെതായിട്ട് ഒരു രാജ്യം ഡെവലപ്പ് ചെയ്ത യങ്സ്റ്റേഴ്സാണ് ഈ കാണുന്നത്. ഇപ്പോൾ എനിക്ക് പോയില്ല എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു യൂട്യൂബർ എന്നുള്ളതിനപ്പുറം ഒരു ഡ്രീമിനെ ബിൽഡ് ചെയ്തു, അതായത് മറ്റില് തുടങ്ങി ഇത്രയും വലിയൊരു ഷോപ്പിലെത്തിയിരിക്കുകയാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ്. അതിനെപ്പറ്റി ശരിക്കും പറഞ്ഞാൽ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം ഒരു ഷോപ്പ് കിട്ടുക എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമില്ല, ഒരുപാട് തരത്തിൽ പല കാര്യങ്ങളും ഞാൻ ലേൺ ചെയ്ത സമയത്ത് എനിക്കറിയാം ഷോപ്പ് റൺ ചെയ്ത് നമുക്ക് പാഠം നടത്തുന്നത്. പലപ്പോഴും വലിയ ബ്രാൻഡുകളുടെ ഫ്രാഞ്ചൈസി നോക്കുന്ന ഒരുപാട് ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് പ്രവണതകൾ നമ്മൾ കാണുമ്പോഴും ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് അതിനെ വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറയുന്നത് വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ ആ വലിയ മനസ്സ് ടൗൺ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് കൈമാറുന്ന പറ്റും ഒരു സന്തോഷമുണ്ട്. നിങ്ങളുടെ ഡ്രീം അതായത് ആ ഒരു കട്ടിൽ നിന്ന് ഇത്രയും വലിയൊരു ആ ഒരു ലെവലോട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്, അതിന് വലിയൊരു കാര്യം. താങ്ക് യു. ഇവിടുത്തെ ഫുഡ് ശരിക്കും പറഞ്ഞാൽ കലക്കി എന്ന് പറഞ്ഞൊരു ഐറ്റം എൻ്റെ തന്നെ കൊതിപ്പിച്ചാണ്. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് ഇവിടെ ട്രിവാൻഡ്രം നിന്ന് ഷോപ്പിടുന്നുണ്ടാണ്. കാരണം ബീഫിലൊക്കെ വളരെ സിമ്പിളായിട്ട് ഇത്രയും കിടുന്ന സാധനങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ട്. അറിയാം സൂപ്പറാണ്. ആലപ്പുഴയിൽ ഞാൻ വന്ന സമയത്ത് എന്നെ എന്താ പറയുക ഇവരുടെ സമയമൊക്കെ കളഞ്ഞിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. അതായത് എനിക്ക് റൂട്ട് പറഞ്ഞു തരാൻ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത രണ്ടുപേരാണ് എൻ്റെ റോഡ് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്കായിട്ടുള്ള ഡബിൾ ഓട്ടിൻ്റെ കുട്ടുകൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു എന്താ പറയുക ഇങ്ങനൊരു ക്യാമ്പയിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ ഒരുപാട് ഫുഡിൻ്റെ ആക്ടും പറഞ്ഞിട്ട് ആലപ്പുഴയിൽ എന്ത് സഹായം ഉണ്ടെങ്കിലും വിളിക്കണം എന്ന് പറഞ്ഞാണ്. ലൈക്ക് ഡബിൾ ഓട്ടിൻ്റെ പേരിൽ എൻ്റെ പേരിൽ ഒരുപാട് നന്ദി ഞാൻ പറയാനുള്ളത്. താങ്ക് യു ഇതുപോലുള്ള സപ്പോർട്ട് കൂടാനൊക്കെ. ഗായ്സ് അങ്ങനെ അതാണ് നമ്മുടെ വ്ളോഗിൻ്റെ മൂന്നാമത്തെ ദിവസം, ഫൈനൽ ദിവസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ എന്താണ്ട് നമ്മുടെ ട്രക്കിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് ചങ്ങനാശ്ശേരിയിലാണ് കേട്ടോ. ഇപ്പോൾ ചങ്ങനാശ്ശേരിയിൽ ആർക്കേഡിയിലായിട്ട് പഴയുടെ നമ്പൂതിരിയുടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ ആണ് എൻ്റെ ലാസ്റ്റ് വ്ളോഗ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ രണ്ട് പേരൂടെ ഉണ്ട്. അതിൽ ഒരാൾ നമ്മളെ റെസ്റ്റോറൻറ്റിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വേറൊരാൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ. പുള്ളി ഇപ്പം ഇങ്ങനെ വരും. യെസ് യെസ്, ഇത് നമ്മുടെ കേരള ഫുഡി ഗോവിന്ദൻ തന്നെയാണ്. അപ്പൊ നമ്മൾ രണ്ടുപേരും ആണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. ചേട്ടാ സമയം ഏതാണ്ട് 9 മണി ആവുന്നുള്ളൂ. എല്ലാ വെയിലല്ലേ ഇത്? ഇത് റോഡിൽ പോകുന്നൊരു ഹൈടെക് ആനയാണ് കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും ഗോവിന്ദോ കേറാം. നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആർക്കേഡിയിൽ മതി. ഗായ്സ് അങ്ങനെ നമ്മള് ഫൈനലി ആർക്കേഡിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു വണ്ടിയിൽ വന്ന സമയത്ത്? നൈസ് വണ്ടി, ആദ്യമായിട്ടാണ് ലോറിയിൽ കയറുന്നത്. നമ്മൾ ഒരുമിച്ച് വരുന്നതും ആദ്യമായിട്ടാണ്. നമ്മൾ ഇതുവരെയും ഒരുമിച്ച് വന്നിട്ടില്ല, ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഫസ്റ്റ് സ്ഥലമാണ്, പ്രതീക്ഷയുണ്ടോ? നമ്മുടെ കേരളത്തിന്റെ വൺ ഓഫ് ദി ബെസ്റ്റ് വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന പഴയുടെ നമ്പൂതിരിയുടെ അദ്ദേഹത്തിന്റെ ആളുടെ ഷോപ്പാണ്. നമുക്ക് എന്തായാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങാം. പിന്നെ സൂക്ഷിച്ച് ഇറങ്ങാൻ കേട്ടോ. രണ്ട് സ്റ്റെപ്പ് ഉണ്ട് ഈ വണ്ടിയിൽ, നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ ഗായ്സ്, ഇപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മള് അർക്കേഡിയില് പഴയിടം രുചി. ഇത് ശരിക്കും പറഞ്ഞാൽ പ്യുർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. അപ്പം ഈ റെസ്റ്റോറൻറ്റ് ചങ്ങനാശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. ഒരുപാട് വെജിറ്റേറിയൻ ഡിഷസിൻ്റെ ഒരു വലിയ വെറൈറ്റി. ഇതെപ്പോഴും നമുക്ക് മാറിപ്പോകുന്നുണ്ട്. ഇത് എല്ലാവർക്കും മാറിപ്പോറല്ലേ? എല്ലാവർക്കും പോലെ. അതെ, ആ ഇവിടെ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് അസംബ്ലി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞൊരാളല്ലേ, പുള്ളിക്കാർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, കഴിച്ചു തുടങ്ങണോ? അതെ, ഇത് ചൂടോടെ കഴിച്ചില്ലെങ്കിൽ പിന്നെ എൻ്റെ ഒരു ഫീൽ കിട്ടില്ല. അപ്പൊ ഏതാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഏതിന്ന സ്റ്റാർട്ട് ചെയ്യുന്നത്? ഞാൻ പനീർ മസാല. അപ്പം നമ്മുടെ ഇലിമിനേറ്റ് ദോശ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ നമ്മള് കാർത്തിക്കായിട്ട് ഫസ്റ്റ് ടൈം ഭക്ഷണം കഴിക്കാറായിട്ട് ചേട്ടാ എങ്ങനെയുണ്ട് ഈ ഒരു ഫുഡ്? കൊള്ളാം. നമ്മൾ ആക്ച്വലി രാവിലെ ഒരു ദോശ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോ അത് കാരണം അത് മസാല ദോശ ആയിരുന്നു. ഇത് ഒരു പ്ലെയിൻ ദോശ. അത് കാരണം നമ്മൾ ഇന്ന് പ്ലെയിൻ ആക്കിയതാണ്.
ചിക്കൻ നല്ല പനീർ മസാല ദോശയൊക്കെ പറയുന്നുണ്ട്. കൊള്ളാം, പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. കാരണം ഒരു പനീർ ബട്ടർ മസാലയുടെ ഒരു പനീർ സ്പ്രെഡ് ചെയ്യുന്ന ഒരു ടേസ്റ്റാണ് ഈ ഒരു ദോശക്കുള്ളത്. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ പനീർ ബട്ടർ മസാല സെപ്പറേറ്റ് വാങ്ങണ്ട. അത് ഫുള്ളി പാക്ക്ഡ് ആണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയാം, നമുക്ക് ഒരു സാമ്പാറും രണ്ട് ടൈപ്പ് ചട്നിയും വരുന്നുണ്ട്. ഒരു മിൻസ് ചട്നി ഉണ്ട്, ഒരു തേങ്ങ ചട്നി ഉണ്ട്. ഹായ്, ഞാൻ പറഞ്ഞ ആള് വ്ലോഗർ മനസ്സിലായത്. നമ്മള് നമ്മുടെ കാർത്തിക്ക് ആണ് ഇത്രയും നാള് ഇത്ര നേരം അശ്വമേധ പ്രോഗ്രാം റണ് ചെയ്തുകൊണ്ട് നമ്മുടെ കയ്യിലേക്ക് വണ്ടി തന്നത്. ഇപ്പൊ ഞാനും നമ്മുടെ കേരള ഫുഡിയും കൂടിയാണ് ഇനി നമ്മുടെ കോട്ടയം സൈഡ് മൊത്തം കവർ ചെയ്യാം. ഞാനിതെന്റെ ലൈഫിൽ ആദ്യമായിട്ടാ പനീർ ദോശ കഴിക്കുന്ന കേട്ടോ. സത്യം പറഞ്ഞാൽ പനീർ കഴിക്കുന്ന നാവിൽ സ്പ്രെഡ് ആവും, അത്രയും നല്ല കിട്ടുന്നുണ്ട് സാധനത്തിൽ. എനിക്കത് എനിക്ക് കുറച്ച് ഇഷ്ടമാണ് പല പല വണ്ടികൾ. നിങ്ങളിപ്പോ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്ന പോലെ എന്റെ ആഗ്രഹം പല പല വണ്ടികൾ ട്രൈ ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക. എന്റെ എനിക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് ഹൈപ്പർ കാർ വാങ്ങുക, കമ്പനി സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങള് ഈ തിരുവനന്തപുരത്ത് ഓൾറെഡി കഴിച്ചിട്ടുള്ള ഫുഡ് എക്സ്പീരിയൻസ് ചെയ്ത് വന്നപ്പോൾ ഞാൻ ഇതുവരെ കഴിക്കാത്ത ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവാം. ഓക്കെ, ഇപ്പം എൻ്റെ യാത്ര, അതായത് എൻ്റെ ഫുഡ് കണ്ട് ഇവിടെ നമ്മുടെ പഴയടം എത്തിച്ചേണ്ട ഈ റെസ്റ്റോറൻറ്റ് വെച്ചിട്ട് എൻ്റെ ആണ്. അപ്പം ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ എപ്പോഴും എന്താ പറയുക, നല്ല വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റീവ് ഫീൽ ഉണ്ട്, അത് വേറെ ലെവലാണ്. അപ്പോൾ ആ ഒരു ഫീൽ എനിക്ക് ഇവിടെ ചങ്ങനാശ്ശേരി തന്നെ ചേട്ടാ, ഒരുപാട് താങ്ക്സ് ഉണ്ട്. നിങ്ങളുടെ ഫുഡ് ലക്ഷ്യമില്ലാത്തതാണ്. താങ്ക് യു സോ മച്ച്. പനീർ ദോശ ആദ്യമായിട്ട് ആ ഒരു ദോശ കഴിക്കുന്നത്. ഗായ്സ്, അപ്പം ഈ ഒരു ഈവെന്റ് ഇത്രയും നല്ല രീതിയിൽ ആക്കാനായിട്ട് എന്നെ സഹായിച്ച എന്റെ ക്രൂ, അതുപോലെ തന്നെ ഇവിടെ ജോയിൻ ചെയ്ത കേരളത്തിന്റെ ചേട്ടൻ ഗവൺമെന്റ്, അതുപോലെ തന്നെ ആതിര, ഇവരാണ് ഇനി ഈ യാത്ര കണ്ടിന്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ചേട്ടന്റെ വലിയ ഗിഫ്റ്റ് ഉണ്ട് ഡബ്ലൂസിന്റെ ഭാഗത്ത് നിന്ന്, അത് കൈമാറാൻ നമുക്ക് മുന്നേ സഹായിച്ചതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരു പലഹാരം ഉണ്ടായി. പക്ഷേ ഈ സംഭവം ശരിക്കും പറഞ്ഞാല് ഡബിൾ റോഡ്സിന് തന്നെ വളരെ യുണീക് ആയിട്ടുള്ള പ്രോഡക്റ്റുള്ള സാമ്പിൾ അടങ്ങിയ ഒരു ബോക്സ് ആണ്. സ്പെഷ്യൽ റെക്കമെൻഡേഷൻ ഒരു ഈന്തപ്പഴത്തിന് അച്ചാറുണ്ട്, ഇപ്പൊ തന്നെ കുടിച്ച് കഴിക്കാം. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാല് ബാറ്റൺ കൈമാറേണ്ട സമയമാണ്. ഗായ്സ്, നമ്മുടെ ബാറ്റൺ ഇവർ കൈമാറിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് ചെയ്യേണ്ടത് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ള ഓരോ കടകളും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ എഴുതി അറിയിക്കേണ്ടതാണ്. അപ്പം എൻ്റെ ഈ വീഡിയോയുടെ കണ്ടിന്യൂഷൻ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആതിരയുടെ ചാനലിലും അതുപോലെ തന്നെ കേരള ഫുഡി ചാനൽ നിങ്ങൾ എന്താ പറയുക ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം ഈ വീഡിയോയുടെ കണ്ടിന്യൂറ്റി വരുന്നത് നേരെ ഇവിടെയാണ്. അപ്പം ഇവരെ രണ്ടുപേരുടെ ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.